Assalamualaikum warahmatullahi taala wabarakatuh. Bismillahirrahmanirrahim. Wal 'asri innal insana lafi khusr illa alladhina amanu wa 'amilus solihati wa tawasaw bil haqqi wa tawasaw bis sabr. Sadaqallah. Ya Rabbi bil Mustafa balligh maqasidana واغفر لنا مهما الله يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. سنعم الله مؤمنين على أبي ونرى يا سيدة ورغل مت پنددن مائره അള്ളാഹു നമ്മുടെ ഈ മജ്ലിസും ഒരുമിച്ച് കൂടലൊക്കെ അള്ളാഹു കബൂലാക്കി തീർക്കുമാറാകട്ടെ. ഈ വൈകിയ സമയത്ത് കൂടുതൽ ഉപദേശങ്ങളും കാര്യങ്ങളും ഒന്നും ഇപ്പോൾ പറയാനുള്ള സന്ദർഭമല്ല. ഞങ്ങൾ ഒരുപാട് ഉപദേശങ്ങൾ കേട്ടു. ഇനി അൽഹംദുലില്ല ഇവിടെ ഈ പരിപാടിക്ക് വേണ്ടി അഥവാ മഹത്തായ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തന മേഖലയിൽ ഈ സദുദ്യമത്തിന് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രചാരണത്തിന് വേണ്ടുന്ന ഈ പ്രവർത്തനത്തിൽ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഇവിടെ വന്നുകൊണ്ടുമൊക്കെ സഹായിച്ച സഹകരിച്ച ഒരുപാട് ആണുങ്ങളും സഹോദരിമാരും വിദേശത്തുള്ള പ്രത്യേകിച്ച് ഒരുപാട് നമ്മളെ പ്രവർത്തകരും അള്ളാഹു എല്ലാവർക്കും അർഹമായ കൂലി അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ വിഷമങ്ങളിലും നമുക്കും അള്ളാഹുവർക്കും സലാമത്തുള്ളാഹു തരുമാറാകട്ടെ. സഹോദരന്മാരെ, അവർ അതിനുള്ള ദ്വാഴ മാത്രമാണ് ഇനി നടക്കാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പ് മഹത്തായ സുന്നത്ത് ജമാഅത്തിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾ, SSFഉം നമ്മുടെ സംഘടനകളും അതിൻ്റെ കീഴിൽ നടക്കുന്ന പ്രവർത്തനങ്ങളും അതൊക്കെ സഹായിക്കുന്നവർക്ക് ബർക്കത്ത് നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് സഹോദരിമാരെ, അതുപോലെ രക്ഷിതാക്കളെ, നമ്മുടെ മക്കളെ, അത് അള്ളാഹുവിൻ്റെ ഈമാനികമായ പ്രകാശം കിട്ടി മുഅ്മിനായി ജനിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് ഞാനും നിങ്ങളും. ഈമാനോടുകൂടി ഇവിടെ ജനിക്കാൻ അവസരം കിട്ടിയവരാണ് ഞാനും നിങ്ങളും. അതുകൊണ്ട് ആ ഒരവസ്ഥ, ആ ഒരു അവസരം, ആ ഒരു ഭാഗ്യം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അത് നമ്മുടെ അവകാശം അല്ല. എനിക്ക് ഈമാൻ കിട്ടിയത്, ഞാനും നിങ്ങളും ഈമാനിൻ്റെ മെമ്പർഷിപ്പ് ഉള്ളവരായി തീർന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇത് പറഞ്ഞെങ്കിൽ ദുആയിലേക്ക് കടക്കുകയാണ്. വളരെ നല്ല നിലക്ക് കിട്ടണം, അവൻ്റെ നിഅമത്ത് കൊണ്ടാണ് ആ നിഅമത്ത് നമുക്ക് നിലനിർത്തി കിട്ടണം എന്ന് പറഞ്ഞാൽ ഈമാനോട് കൂടെ തന്നെ ഈ ഭൗതിക ലോകത്തിന് നമുക്ക് പിരിയേണ്ടതുണ്ട്. അള്ളാഹു തആല നമ്മുടെ ഈമാൻ അള്ളാഹു സലാമത്തിലാക്കി തരുമാറാകട്ടെ. ഞാൻ ഇന്ന ആളാണ്, ഞാൻ അങ്ങനെയുള്ള ആളാണ്, ഞാൻ അത് ചെയ്ത ആളാണ് എന്നതൊന്നും അള്ളാഹുവിൻ്റെ അടുക്കലുള്ള നമുക്ക് രക്ഷപ്പെടാനുള്ള വഴിയല്ല. നേരെ മറിച്ച് ഈമാനുണ്ടോ, ഇന്നക്കറമക്കും എന്തല്ലാഹി അത്തുക്കാക്കും എന്ന് നമുക്ക് പഠിപ്പിക്കപ്പെട്ടതുപോലെ എന്നല്ലാഹു തആല ഖുർആനിൽ ഷെരീഫിലൂടെ നമുക്ക് പഠിപ്പിച്ചതുപോലെ ഈമാനോടുകൂടെ നമുക്ക് മടങ്ങണം. എങ്കിലേ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് ലക്ഷ്യം നേടാൻ കഴിയുള്ളൂ, നമുക്ക് ഈ ജീവിതം കൊണ്ട് അർത്ഥമുള്ളൂ. അതിനു വേണ്ടുന്ന കാര്യങ്ങളാണ്, ആ ഈമാൻ ഉറപ്പിക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ SSF ആയാലും SVS ആയാലും സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങളും സംഘടനകളും ഉദ്ദേശിക്കുന്നതും ലക്ഷ്യമാക്കുന്നതും. അതിൻ്റെ പ്രവർത്തന മേഖലയും അതാണ്. അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കുറേ നേതാവാകാനോ അല്ലെങ്കിൽ കുറേ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ആവാനൊന്നും വേണ്ടിയല്ല. ആരെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട, ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന ബുദ്ധിയുള്ള, ചിന്താശേഷിയുള്ള, നാളെ മരിക്കണം എന്ന ഓർമ്മയുള്ള എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളെ, എൻ്റെ ഉമ്മമാരെ, നിങ്ങളും അതുപോലെ രക്ഷിതാക്കളെ, നമ്മളും നമ്മുടെ മക്കളെയും ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നടക്കുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങൾ സഹകരിപ്പിച്ചുകൊണ്ട് മരിക്കുമ്പോൾ എനിക്കും എൻ്റെ വേണ്ടപ്പെട്ടവർക്കും ഈമാനോടുകൂടെ മരിക്കാനുള്ള ഒരു മാർഗം ഇതാണ്. ആ മഹാന്മാരുടെ, ഇതിന് നേതൃത്വം നൽകുന്ന മഹാന്മാരും മൗലിയാക്കന്മാരുമായ ആളുകളുടെ വഴിയിലൂടെ എനിക്ക് എൻ്റെ മക്കളും കുടുംബവും രക്ഷപ്പെടണം എന്നാഗ്രഹ ആളുകൾ സഹായിച്ച
ഇവിടുത്തെ ബണ്ണൂർ ജി സി സി കുടുംബം അല്ലേ, ജി സി സി സുന്നി ഫ്രണ്ട്സ് എന്ന പേരിൽ ഒരു എല്ലാ ഭാഗത്തും ഉള്ള പ്രത്യേകിച്ച് സ്വറാത്തുൽ മുസ്തഖീം സ്വറാത്തുല്ലദീന അൻഅംത അലൈഹിം ഗനിറുൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ മരിച്ചു പോയവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരല്പ തഹ്ലീൽ ചൊല്ലുക. ജദ്ദിദു ഈമാനക്കും വനവ്വിറു ഖുലൂബക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരുപാട് ആളുകൾ, മഹാനരായ ബഹുമാന്യരായ ചിത്താരി ഹംസ ഉസ്താദ്, അള്ളാഹു അടുത്ത് ദറജി അള്ളാഹു ഏറ്റിക്കൊടുക്കുമാറാകട്ടെ, അവരെയടുത്ത് അവർ വഫാത്തായി അടുത്ത് അവരുടെ ദറജി ഏറ്റിക്കൊടുക്കട്ടെ. അതുപോലെ ഞങ്ങളൊക്കെ വലിയ ഉസ്താദായിരുന്ന സഴ്ദിയ പ്രിൻസിപ്പാള് ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ കെ അബ്ദുറഹ്മാൻ മുസ്ലിയാർ സംസ്ഥയുടെ വൈസ് പ്രസിഡന്റും കൂടി കൊടുക്കുമാറാകട്ടെ. അപ്പോൾ റഹ്മത്തുള്ളാഹു നൽകട്ടെ. അപ്പോൾ അവരുടെയൊക്കെ പേരിൽ വേറെയും 70,000 ദിക്കറിനടുത്താണ്. വളരെ വറക്കത്തുള്ള ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് ഒരുപാട്, ഇവിടെ നമ്മൾ എന്ത് ചെയ്താലും ഇവിടെ ഗുണം കിട്ടണം എന്നല്ല, ഇപ്പം അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ആയി പോയിട്ടുണ്ട് നമുക്ക് മുസ്ലിമീങ്ങൾക്ക് സുന്നികൾക്ക് തന്നെ. എന്താ, ഒരു സദക്ക ചെയ്ത ഗുണം ഇവിടെ കിട്ടണം, അതേപോലെ തന്നെ ഒരു സഹായം ചെയ്ത ഗുണം ദുനിയാവിൽ തന്നെ കിട്ടണം എന്ന് ആ ഒരു ഇത് ചിന്ത നമുക്ക് വരാൻ വേണ്ടി പാടില്ല. ഇവിടെ തന്നെ എല്ലാം ഗുണം കിട്ടിയ ആഹ്റത്തിൽ നമുക്കൊന്നും കിട്ടൂല എന്നാണ്. അത് മഹാന്മാരായ സ്വഹാബത്തൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന വിഷയമാണ്. നിഅമത്തുകൾ കണ്ടപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി എന്നാണ്. അള്ളാഹുവേ ഇവിടെ തന്നെ എല്ലാം നമുക്ക് കിട്ടിപ്പോവോ. അള്ളാഹു ഈ സദക്കയുടെ വറക്കത്തുകൊണ്ട് അവർക്ക് അള്ളാഹു ആഫ് ഉദ്ദേശിക്കുന്നവർക്ക് ആഫിയത്ത് അള്ളാഹു കൊടുക്കട്ടെ. ഞാൻ ദുആയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അൽഹംദുലില്ല, അങ്ങനെ ഒരുപാട് വറക്കത്തുള്ള സ്ഥാപനമാണ്. നമ്മളറിവിൽ തന്നെ ഒരു 10-20 ഫാമിലികൾ, 20-25 അടുത്തോളം ഫാമിലികൾ, കുട്ടികളില്ലാത്ത ആളുകൾക്ക് ആ സ്ഥാപനവുമായി വരികയും സഹകരിക്കുകയൊക്കെ ചെയ്തവർക്ക് കുട്ടികളെ കിട്ടിയ അനുഭവം. ഇപ്പോഴും സുള്ളിത്തുള്ളൊരു ചെറുപ്പക്കാരൻ, റിയാദിൽ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനാണ്. 5 ആയി എന്ന് തോന്നുന്നു വിവാഹം കഴിഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ റിയാദിൽ പോയപ്പോൾ അവിടെ വെച്ച് താജുലുലമയുടെ മധുരങ്ങളും വലിയ ആസീനോ അത് വെള്ളത്തിലൂതി കുടിക്കാൻ പറഞ്ഞു, കുടിച്ചു. അങ്ങനെ സ്ഥാപനത്തിലും വന്നു. അൽഹംദുലില്ലാത്ത തീർമാറാകട്ടെ. അങ്ങനെ ഒരുപാട് ആളുകൾ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നവർക്ക് അള്ളാഹു ബർക്കത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആ സ്ഥാപനവുമായി മജ്ലിസിൽ ആവുന്നവർ ഇപ്പം എത്തുക, വരിക, സഹകരിക്കുക. അള്ളാഹു എല്ലാം കബൂലാക്കി തീർക്കുമാറാകട്ടെ. ഇതിന് ശേഷം, ദുആക്ക് ശേഷം ഇവിടുത്തെ കുട്ടികളുടെ ബുറുദ ഒരു 10 ഉണ്ടാവുമെന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. അതിലും കൂടുക. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ അല്ലാഹ്, അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, റഹ്മാനും റഹീമുമായ അല്ലാഹ്, നീ കബൂലാക്കണം റഹ്മാനെ, നീ സ്വീകരിക്കണം റഹ്മാനെ, സ്വീകരിക്കണം റഹ്മഹീമായ അർഹമുർ റഹീമായ അല്ലാഹ്. മാബാ യാ മുന്തഖിമു യാ അല്ലാഹ്, നിന്റെ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, അസ്ഹാബുൽ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, ഖുർആനു ശരീഫിൻ്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണം റഹ്മാനെ.
ഈ പരിപാടിയും ഇവിടുത്തെ സുന്നത്ത് ജമാഅത്തിൻ്റെ സംഘടനകളും പ്രവർത്തനങ്ങൾക്കും സഹായിക്കുന്ന സഹകരിക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് ജി സി സിയിലുള്ള അതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും ബറക്കത്തും റാഹത്തും ഇസ്സത്തും നൽകണം. അല്ലാഹുവേ നീ റാഹത്ത് നൽകണം. റഹ്മാനേ അല്ലാഹുവേ ആരോഗ്യത്തോടുകൂടെയുള്ള ദീർഘായുസ് നിന്റെ ത്വാഴത്തിലെ ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ ഭാര്യ മക്കൾ ബന്ധപ്പെട്ടവർക്ക് നൽകണം. അല്ലാ എല്ലാ രോഗങ്ങളിൽ നിന്ന് കാവലും ശിഫയും തരണം. റഹ്മാനെ എല്ലാ രോഗങ്ങളിൽ നിന്ന് കാവലും ശിഫയും തരണം. അല്ലാ അല്ലാഹുവേ പല ജാതി രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നിന്റെ മഹലായ ഫതല് കൊണ്ട് റഹ്മത്ത് കൊണ്ട് നീ ശിഫ നൽകണം. റഹ്മാനെ സലാമത്ത് നൽകണം. റഹ്മാനെ ഞങ്ങൾക്ക് നീ കാവല് തരണം. റഹ്മാനെ എല്ലാ രോഗങ്ങളെ തൊട്ട് നീ കാവല് നൽകണം. അല്ലാ രോഗികളാക്കല്ല. അല്ലാ മാനസിക രോഗം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, നീ ശിഫ നൽകണം. റഹ്മാനെ സലാമത്ത് നൽകണം. റഹ്മാനെ അല്ലാഹുവേ നീ ഞങ്ങളെ നീക്കാക്കണം. അല്ലാ നീ വലിയവനാണല്ലോ. അല്ലാ ഞങ്ങൾ നിൻ്റെ അടിമകളാണ്. അല്ലാഹുവേ നീ ഞങ്ങളുടെ ഉടമയാണ്. ഞങ്ങൾക്കുള്ള പ്രതീക്ഷ അല്ലാ നിൻ്റെ മഗ്ഫിറത്താണ്, നിൻ്റെ അഫ്വാണ്, നിൻ്റെ വക്കൽ നിന്നുള്ള റഹ്മത്താണ്. അല്ലാ നീ ഞങ്ങളെ നീ അനുഗ്രഹിക്കണം. റഹ്മാനെ എല്ലാ ഷർറിൽ നിന്നും കാവല് തരണം. അല്ലാ അല്ലാഹുവേ ദീനും ദുനിയാവും ഞങ്ങൾക്കും ഇവിടെ വന്നവർ ഇതിൻ്റെ പ്രവർത്തകർ വിദേശത്തുള്ള ഇതിൻ്റെ പ്രത്യേകിച്ച് പ്രവർത്തിക്കുന്നവർക്ക് നീ നൽകണം. അല്ലാ അല്ലാഹുവേ ആയുരാരോഗ്യത്തോടുകൂടെ ദീർഘായുസ് നിൻ്റെ ത്വാഴത്തിൽ നീ നൽകണം. അല്ലാ നഫിയിൽമിൻ്റെ ദീനിൻ്റെ വഴിയിൽ നൽകണം. അല്ലാ ധാരാളം പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹുവേ ഇൽമിന്റെ ഖലാസോടെ ഹിദ്മത്തിയാനും ഞങ്ങൾക്കും ഞങ്ങളെ മക്കളും മുത്തഅല്ലിമീങ്ങളെ ബന്ധപ്പെട്ടവർക്ക് തൗഫീഖ് തരണം. അല്ലാ ഞങ്ങളെ മക്കളെ നീ സ്വലഹീങ്ങളാക്കി തരണം. അല്ലാ റഹ്മാനായ അല്ലാ ഞങ്ങളെ മക്കളെ നീ സ്വലഹീങ്ങളാക്കണം. അല്ലാ ഞങ്ങളെ മക്കളെ ഞങ്ങളെ പെണ്ണുങ്ങന്മാരെ ഭാര്യ മക്കളെ ബന്ധപ്പെട്ടവരെ ജ്യേഷ്ഠാനുജന്മാരെ ഞങ്ങളെ മുത്തഅല്ലിമീങ്ങളെ അള്ളാഹുവേ ഞങ്ങളെ സുന്നത്ത് ജമാഅത്തിന് ഞങ്ങളെ കൂടെ പ്രവർത്തിക്കുന്നവരെല്ലാം അള്ളാഹുവേ നീ സ്വലഹീങ്ങളിൽ പെടുത്തണം. അല്ലാ നിന്റെ സജ്ജനങ്ങളെ കൂട്ടത്തിൽ പെടുത്തി തരണം. റഹ്മാനെ അർഹമുർ റഹീമായ അല്ലാ നിന്റെ റഹ്മത്തല്ലാതെ ഞങ്ങൾക്ക് വേറെ ഇല്ല പ്രതീക്ഷ. റഹ്മാനെ നിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഹബീബായ മുത്തുനബിതങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അവിടുന്ന് പൊരുത്തപ്പെടുന്ന മജിലിസാക്കണം. റഹ്മാനെ അവിടുന്ന് പ്രചരിപ്പിച്ച കൈമാറിയ ദീനിൻ്റെ പ്രചരണത്തിന് സഹായിക്കുന്ന സഹായവും പ്രവർത്തനങ്ങളുമായിക്കട്ട്. അവിടുന്ന് സന്തോഷിക്കുന്ന ഉമ്മത്തികളിൽ ഞങ്ങളെയും ബന്ധപ്പെട്ടവരെയും പെടുത്തണം. അല്ലാഹ് ഹബീബായ മുത്തുനബിതങ്ങളുടെ ഷഫാഅത്ത് നൽകണം. അല്ലാഹ് നീ അവിടുത്തെ ഷഫാഅത്ത് നൽകണം. റഹ്മാനെ അവിടുത്തെ ഷഫാഅത്ത് കൊണ്ട് അനുഗ്രഹിക്കണം. അല്ലാ നീ ഷഫാഅത്ത് നൽകണം. അല്ലാ അവിടുത്തെ പരിശുദ്ധ ഹജ്ജും ഉംറയും മഖ്ബൂലും മബ്റൂറുമായ നിലക്ക് ചെയ്യാൻ ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബങ്ങൾ ബന്ധപ്പെട്ടവർക്ക് എത്തിക്കണം. അല്ലാ പരിശുദ്ധ മദീനയിലെത്തിയ ഹബീബിനെ സിയാറത്ത് ചെയ്യാൻ നീ ഭാഗ്യം തരണം. റഹ്മാനേ ഭാഗ്യം തരണം. റഹ്മാനേ അല്ലാഹുവേ നീ നിൻ്റെ പൊരുത്തം ഉള്ളവരിൽപ്പെടുത്തണം. അല്ലാ നീ സ്വീകരിച്ചവരിൽപ്പെടുത്തണം. റഹ്മാനേ അല്ലാഹുവേ നീ തള്ളിക്കളഞ്ഞവരിൽ ഞങ്ങളെ നീ പെടുത്തല്ല. അല്ലാ ഒരുപാട് സഹോദരിമാരുണ്ട്, പല വിഷമങ്ങളും ഉള്ളവരുണ്ട്. അല്ലാഹുവേ നീ പരിഹരിക്കണം. അല്ലാ ജോലി സംബന്ധമായി വിഷമമുള്ളവരുണ്ട്, നീ പരിഹരിക്കണം. അല്ലാ ആരോഗ്യ സംബന്ധമായി വിഷമമുള്ളവരുണ്ട്, നീ റാഹത്ത് നൽകണം. അല്ലാ കുടുംബ സംബന്ധമായി വിഷമവും ബുദ്ധിമുട്ടുള്ളവരുണ്ട്, നീ സലാമത്തിലാക്കണം. റഹ്മാനെ
പല രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നീ സലാമത്ത് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളെ വേണ്ടപ്പെട്ടവർക്കും ഇവിടെ പ്രവർത്തിച്ചവർ വി ജി സിയിലുള്ള പ്രത്യേകിച്ചവർക്കൊക്കെ അള്ളാഹുവരെ കുടുംബങ്ങൾക്ക് നാട്ടിലുള്ള മക്കൾ ഭാര്യ ബന്ധപ്പെട്ടവർക്ക് റഹ്മാനെ നീ സലാമത്ത് നൽകണം. അള്ളാഹ് ദുനിയാവും ആഖിറവും നീ സലാമത്തിലാക്കി തരണം. അള്ളാഹ് നീ ഞങ്ങളെ നീ ശിക്ഷിക്കല്ല റഹ്മാനെ, ഞങ്ങളെ നീ പിടികൂടല്ല റഹ്മാനെ. ഒരുപാട് ഞങ്ങളിൽ നിന്ന് വന്നു പോയ തെറ്റ്, ഞങ്ങളെ സാഹചര്യങ്ങൾ അങ്ങനെയായപ്പോൾ ഞങ്ങൾ ശുദ്ധന്മാരല്ലല്ലോ, നിനക്കറിയാമല്ലോ റബ്ബേ. നീ മാപ്പാക്കി റഹ്മത്തും ബറക്കത്തും ഏറ്റിത്തരണം. അള്ളാഹ് ജോലികളിൽ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, കച്ചവടങ്ങളിൽ ബിസിനസ്സുകളിൽ ഏർപ്പാടുകളിൽ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, കുടുംബങ്ങളിൽ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. ഇവിടെ ഈ നാട്ടിൽ നീ റാഹത്ത് നൽകണം റഹ്മാനെ, ഇവിടെ മുഅ്മിനീങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണം റഹ്മാനെ. അമുസ്ലിമീങ്ങളെയും മുസ്ലിമീങ്ങളെയും തമ്മിൽ നീ സ്നേഹത്തിലാക്കണം റഹ്മാനെ, സൗഹൃദത്തിലാക്കണം റഹ്മാനെ. മുഅ്മിനീങ്ങൾക്കിടയിൽ ഐക്യം നൽകണം റഹ്മാനെ, മുഅ്മിനീങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹം നൽകണം റഹ്മാനെ. അല്ലാഹുവേ നീയെല്ലാം കബൂലാക്കണം. അല്ലാഹ് നീ സ്വീകരിക്കണം റഹ്മാനെ. അവസാനം മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നല്ല സ്ഫുടമായി പറഞ്ഞ് നിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹ് തങ്ങളുടെ പൂമുഖം കണ്ട് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽപ്പെടുത്തണം. അല്ലാഹ് അവിടുത്തെ കാണാനുള്ള ഭാഗ്യം തരണം റഹ്മാനെ, ഹിജാബുകൾ നീക്കിത്തരണം റഹ്മാനെ. അല്ലാഹുവേ നീ ഞങ്ങൾക്ക് കാണാനെത്തിക്കണം. അല്ലാഹ് ഖബർ ജീവിതം ഞങ്ങൾക്കും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്കും നീ എളുപ്പമാക്കണം. അല്ലാഹ് നന്മ തിന്മ തൂക്കുമ്പോൾ നന്മയുടെ തട്ടിന് മുന്തൂക്കം നൽകണം റഹ്മാനെ, വലങ്കയ്യിലേട് കിട്ടുന്നവരിൽപ്പെടുത്തണം. അല്ലാഹ് സ്വർഗീയ വിഭാഗത്തിൽപ്പെടുത്തണം റഹ്മാനെ. ഖബറാളികളായ ഒരുപാട് ബന്ധപ്പെട്ടവരുണ്ട്, അവർക്ക് വല്ല വിഷമം ഉണ്ടെങ്കിൽ മൈ മജ്ലിസിൻ്റെ ബറക്കത്തുകൊണ്ട് നീ അതൊക്കെ നീക്കിക്കൊടുക്കണം റഹ്മാനെ. നീ അദാബുകൾ ഉയർത്തണം റഹ്മാനെ. എല്ലാ നിന്റെ ഖളാഇൽ വല്ല അദാബും നല്ല പരീക്ഷണങ്ങളും ഞങ്ങളുടെ മേലുണ്ടെങ്കിൽ നിന്റെ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് ഉയർത്തിക്കളയണം റഹ്മാനെ, നീക്കിക്കളയണം റഹ്മാനെ. അല്ലാഹുവേ എല്ലാ ആഫത്തിൽ നിന്നും കാക്കണം. അല്ലാഹ് കടവുള്ളവരുണ്ട്, വീടാം വഴി നൽകണം. അല്ലാഹ് വീട് നിർമ്മാണം തുടങ്ങിയവരും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഉണ്ട്, നീയെല്ലാം എളുപ്പമാക്കണം. അല്ലാഹ് വിദേശയാത്ര പോകുന്നവരുണ്ട്, പോകാൻ ഒരുങ്ങിയവരും പോയി അവിടെ എത്തി ജോലിയില്ലാത്തവരൊക്കെ ഉണ്ട്, നീ ബറക്കത്ത് ചെയ്യണം. അല്ലാഹ് ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا واعف عنا يا ذا الجلال والإكرام آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين دعاء وصية ودعوتي السلام عليكم ورحمة الله تعالى وبركاته നിർബലബാധ ദുആക്ക് നേതൃത്വം നേടിയ സയ്യിദ് അഹമ്മദ് ഷെയ്ഖ്.